ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് വേളാങ്കണ്ണിയിലേക്കുള്ള ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത്. 11:30 ട്രെയിനിൻ്റെ റൈറ്റ് ടൈം. ഏതാണ്ട് 11:25 കൂടിയാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അതുകൊണ്ട് തന്നെ അധിക സമയം കളയാതെ മേൽപ്പാലത്തിലൂടെ പ്ലാറ്റ്ഫോം 2 അതിവേഗത്തിൽ നടന്നു. പ്ലാറ്റ്ഫോം 2 കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. പക്ഷെ ട്രെയിൻ പ്ലാറ്റ്ഫോം 2 പ്ലാറ്റ്ഫോം 3 എത്തിച്ചേർന്നത്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് യാത്ര ചെയ്യാൻ കുറച്ചധികം പേരുണ്ടായിരുന്നു. ഒരാൾക്ക് ചാലക്കുടിയിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് റേറ്റ് ആയിട്ട് വരുന്നത് 375 രൂപയാണ്. ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റ് S6 ആണ്. ട്രെയിൻ നിർത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏതാണ്ട് കറക്റ്റായിട്ട് തന്നെയാണ് നിന്നത്. ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ S6 വന്നു. ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറി ഞങ്ങളുടെ സീറ്റ് നമ്പർ നോക്കി സീറ്റ് കണ്ടുപിടിച്ച് ശരിയായ സീറ്റിൽ ഞങ്ങളെല്ലാവരും ഇരുന്നു. ട്രെയിൻ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യെ എടുത്തു. അധികം താമസിക്കാതെ തൊട്ടടുത്ത സ്റ്റേഷനായ ഇരിഞ്ഞാലക്കുടയിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ട്രെയിൻ നിർത്തിയ ശേഷം ഇരിഞ്ഞാലക്കുടയിൽ നിന്നും ട്രെയിൻ യാത്ര ചെയ്യാം. അടുത്ത വലിയ സ്റ്റേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരുപാട് പേര് ട്രെയിനിൽ കയറാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തൃശ്ശൂർ ട്രെയിൻ ഒരു 2 മിനിറ്റ് അടുത്ത് സ്റ്റോപ്പിൽ നിർത്തിയിരുന്നു. തൃശ്ശൂരിൽ നിന്നും ട്രെയിൻ എടുത്തു. ട്രെയിനിലെ എല്ലാവരും തന്നെ അവരവരുടെ സീറ്റുകൾ കറക്റ്റാക്കിയിട്ട് ഉറങ്ങാനുള്ള ഒരുക്കത്തിലേക്കായി. ഞാൻ ട്രെയിനിൽ ഇങ്ങനെ പുറത്തെ രാത്രി കാഴ്ചകളും കണ്ട് പുറത്തേക്ക് നോക്കി ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്നു. ഓരോ ചെറിയ സ്റ്റേഷനുകളും നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടേയിരുന്നു. നിതിനും ഞാനും രാത്രി ഉറങ്ങിയതേയില്ല. അവൻ അപ്പുറത്തെ ഡോറിലും ഞാൻ ഇപ്പുറത്തെ ഡോറിലുമായി പുറത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ അങ്ങനെ നിന്നു. ട്രെയിൻ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡ് കണ്ടു. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇതാണ് ഈ ട്രെയിനിലെ TTR. ട്രെയിൻ കോയമ്പത്തൂർ സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ TTR ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. കൂടെ ഞാനും ഇറങ്ങി. കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു ചായ മേടിച്ച് കുടിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. 3:23 ട്രെയിൻ കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തി. അങ്ങനെ പതിയെ നേരം വെളുത്തു തുടങ്ങി. പുറത്തെ കാഴ്ചകൾ ഓരോന്നായി കൺമുന്നിൽ തെളിഞ്ഞു തുടങ്ങി. വളരെ സുന്ദരമായ ഒരുപാട് ഗ്രാമങ്ങളിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. വേളാങ്കണ്ണിക്കുള്ള യാത്ര എന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ സെൻട്രൽ കൂടെ ക്രോസ് ചെയ്ത് ഒരുപാട് ഗ്രാമങ്ങളെ തൊട്ടുകൊണ്ടാണ് യാത്ര കടന്നു പോകുന്നത്. പുറത്ത് സുന്ദരമായ കാഴ്ചകൾ. വെളുപ്പിന് ട്രെയിനിലൂടെയുള്ള യാത്ര വളരെ രസകരമായുള്ളൊരു അനുഭവമാണ്. ആ ഒരു ഫീലിംഗ് സ്വയം അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. കാരൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലൂടെയാണ് ട്രെയിൻ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരൂർ റെയിൽവേ സ്റ്റേഷൻ സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ബിൽഡിങ്ങും അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനും എന്തോ ആ സ്റ്റേഷൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ട്രെയിനിലെ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു തിരിച്ചറിയൽ കാർഡ് തീർച്ചയായും നമ്മൾ കയ്യിൽ കരുതിയിരിക്കണം. കാരണം TTRന് ആ ടിക്കറ്റ് എടുത്തിരിക്കുന്ന വ്യക്തി തന്നെയാണ് ആ ട്രെയിനിൽ യാത്ര ചെയ്തതെന്ന് ഉറപ്പിക്കാനായിട്ട് ഒരു തിരിച്ചറിയൽ കാർഡ് വേണം. ആ തിരിച്ചറിയൽ കാർഡ് കയ്യിലില്ലാത്ത പക്ഷം
TTRന് ഫൈൻ അടപ്പിക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് മാത്രം യാത്ര ചെയ്യുക എന്ന് ചിന്തിക്കരുത്. കൂടെ ഒരു തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡോ വോട്ടിംഗ് കാർഡോ അങ്ങനെ എന്തെങ്കിലും കരുതണം. നോക്കത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന പാടങ്ങൾ നമുക്ക് ഈ യാത്രയിൽ കാണുവാൻ സാധിക്കും. കൊയ്ത്ത് കഴിഞ്ഞ് സ്വർണ്ണ നിറത്ത് ഇങ്ങനെ പരവതാനി വിരിച്ച പോലെ കിടക്കുന്ന ഈ പാടങ്ങൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ അടുത്തൊരു ചെറിയ സ്റ്റേഷനിലൂടെ ട്രെയിൻ കടന്നു പോകുന്നു. ട്രെയിൻ അതിവേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിൻ അങ്ങനെ ട്രിച്ചി റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രിച്ചിയിൽ ട്രെയിൻ കുറച്ചു നേരം കിടക്കും. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാവരും റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി അവർക്ക് ആവശ്യമുള്ള ചായയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം വാങ്ങിച്ച് അവർ കഴിക്കുകയും പുറത്തു കൂടെ കുറച്ച് നേരം റിലാക്സ് ആയിട്ട് നടക്കുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇനി ട്രെയിൻ എടുക്കുകയുള്ളൂ. ട്രിച്ചി വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. പുറത്ത് ഒരുപാട് ആളുകൾ ഭക്ഷണവുമായിട്ട് നടക്കുന്നുണ്ട്. ഞാനും ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി ട്രിച്ചി റെയിൽവേ സ്റ്റേഷനിലൂടെ ഇങ്ങനെ നടന്നു. ട്രെയിനിൽ നിന്ന് ഉറക്കമൊഴിച്ച് എഴുന്നേറ്റതിൻ്റെ എല്ലാ ഉറക്കക്ഷീണവും ട്രെയിനിലെ യാത്രക്കാരുടെ മുഖത്ത് നമുക്ക് കാണാം. പലരും ഒരു ചായ മേടിച്ച് കുടിച്ച് ഫ്രഷാകുന്നതിനുള്ള തിരക്കിലാണ്. ട്രെയിൻ ട്രിച്ചിയിൽ നിന്നും എടുത്തു. ട്രെയിൻ ഇപ്പോൾ കടന്നു പോകുന്നത് പാടത്തിൻ്റെ നടുവിലൂടെയാണ്. ഒരുപാട് വിശാലമായി കിടക്കുന്ന പാടങ്ങൾ. ട്രെയിൻ അടുത്ത സ്റ്റോപ്പായ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ മെയിൻ സ്റ്റേഷനുകളിൽപ്പെട്ട ഒരു സ്റ്റേഷനാണ്. തഞ്ചാവൂർ ട്രെയിൻ നിർത്തി. ട്രെയിനിൽ നിന്നും ഒരുപാട് പേര് തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ട്രെയിൻ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്ര തുടങ്ങി. ട്രെയിനിലെ യാത്ര എന്ന് പറയുന്നത് വളരെ സേഫായിട്ടുള്ളൊരു യാത്രയാണ്. രാത്രി എല്ലാ സ്റ്റേഷനിലും റെയിൽവേ പോലീസ് എല്ലാ കമ്പാർട്ട്മെൻറ്റിലും കയറുകയും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ എടുത്തതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തായി ചെറിയൊരു പുഴ ഒഴുകുന്നു. അതിൻ്റെ മുകളിലൂടെയാണ് ട്രെയിൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്ത് നല്ല പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളാണ് നമുക്കിപ്പോൾ ട്രെയിനിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. കുറേ പാടങ്ങൾ കൃഷിക്ക് വേണ്ടി വെള്ളം കെട്ടി നിർത്തി ഒരുക്കി നിർത്തിയിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ കുറച്ച് പാടങ്ങളിൽ നെല്ല് വിതച്ച് നെൽച്ചെടികളായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ട്രെയിൻ നാഗപട്ടണത്തിന് മുന്നിലുള്ള ചെറിയൊരു സ്റ്റേഷനിൽ നിർത്തി. അധികം ആളുകളൊന്നും ഉണ്ടായില്ല ഇറങ്ങാനായിട്ട്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ട്രെയിൻ ആ സ്റ്റേഷനിൽ നിന്ന് പയ്യെ എടുത്തു. ട്രെയിൻ അതിവേഗത്തിൽ അടുത്ത സ്റ്റേഷനായ നെടാമംഗലം സ്റ്റേഷൻ കവർ ചെയ്ത് കടന്നു പോകുന്നു. ട്രെയിൻ അങ്ങനെ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനോട് അടുക്കുന്നു. നമ്മൾ ചാലക്കുടിയിൽ നിന്നും ടിക്കറ്റ് എടുത്തിരിക്കുന്നത് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നു. ഇനി നമ്മൾ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം വേണം അടുത്ത വേളാങ്കണ്ണിക്കുള്ള ടിക്കറ്റ് എടുത്ത് വീണ്ടും അടുത്ത ട്രെയിൻ യാത്ര തുടരാനായിട്ട്.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് ഓട്ടോറിക്ഷക്കാരും വണ്ടിക്കാരും ജീപ്പുകാരും എല്ലാം നമ്മുടെ അടുത്ത് വന്ന് അവർ വേളാങ്കണ്ണിയിൽ കൊണ്ടുവന്നാക്കാമെന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കും. അത് നാഗപട്ടണത്ത് ഇറങ്ങിയതിന് ശേഷം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ട്രെയിനിൽ യാത്ര ചെയ്യണോ അതോ അവരോട് ഓട്ടോറിക്ഷയിൽ പോകണോ എന്നുള്ളത്. പക്ഷേ ഞാൻ യാത്ര തുടരുന്നത് നാഗപട്ടണത്ത് നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനിൽ പോകാനാണ്. അപ്പോൾ ഈ നാഗപട്ടണത്തെത്തിയ ട്രെയിൻ പോയതിന് ശേഷം 10 മിനിറ്റിനുള്ളിൽ വേളാങ്കണ്ണിക്കുള്ള പാസഞ്ചർ ട്രെയിൻ ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ തിരിച്ചെത്തും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ട്രെയിൻ ഇറങ്ങി നമ്മൾ വേഗത്തിൽ നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വേളാങ്കണ്ണിക്കുള്ള പാസഞ്ചർ ട്രെയിനിന് വേണ്ടി ടിക്കറ്റ് എടുക്കണം. ആ ട്രെയിൻ ഇറങ്ങിയ ആളുകളെല്ലാം ആ പാസഞ്ചർ ട്രെയിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന തിരക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് വേളാങ്കണ്ണിക്ക് പോകുന്നുണ്ട്. പക്ഷെ പാസഞ്ചർ ട്രെയിനിൽ വേളാങ്കണ്ണിക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയാണ്. നാഗപട്ടണത്തു നിന്നും വേളാങ്കണ്ണിയിലേക്ക് പാസഞ്ചർ പോകുന്നത് ഉപ്പുപാടങ്ങളുടെ നടുവിലൂടെയാണ്. വേളാങ്കണ്ണിയിലേക്ക് നാഗപട്ടണത്തു നിന്നും ഒരാൾക്ക് പോകുന്നതിന് എടുക്കേണ്ട ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. നമുക്ക് പോകാനുള്ള വേളാങ്കണ്ണിയിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ നമ്മൾ ട്രെയിൻ ഇറങ്ങി അതേ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ട്രെയിൻ അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിന്നു. എല്ലാവരും ട്രെയിനിലേക്ക് കയറി. പാസഞ്ചർ ട്രെയിനിന് അങ്ങനെ ടിക്കറ്റിന് നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഏത് സീറ്റിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണിയിലേക്കുള്ള പാസഞ്ചർ എടുക്കുന്ന സമയമെന്ന് പറയുന്നത് വെറും 20 മിനിറ്റാണ്. 20 മിനിറ്റിനുള്ളിൽ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന പാസഞ്ചർ എത്തിച്ചേരും. ട്രെയിൻ അങ്ങനെ ഉപ്പുപാടങ്ങളുടെ നടുവിലൂടെ നീങ്ങിത്തുടങ്ങി. ചുറ്റും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ട്രെയിൻ അങ്ങനെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. സ്റ്റേഷനിലൂടെ പ്ലാറ്റ്ഫോം ചേർന്നു ട്രെയിൻ ഇങ്ങനെ അതിൻ്റെ വേഗത കുറഞ്ഞ് സ്റ്റോപ്പിലേക്ക് നിർത്താനായിട്ട് ഒരുങ്ങി വരും. റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് ഓട്ടോക്കാരും ഹോട്ടലുകൾ റെൻറ്റിന് കൊടുക്കുന്നവരും നമ്മളെ ക്യാൻവാസ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ ചാലക്കുടിയിൽ നിന്നും ആരംഭിച്ച് നാഗപട്ടണത്ത് ഇറങ്ങി നാഗപട്ടണത്ത് നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്ത് ചാലക്കുടി വേളാങ്കണ്ണി ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഏകദേശം 13 മണിക്കൂർ നീണ്ടു നിന്നൊരു യാത്രയാണത്. 11:45 ട്രെയിൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസാണ് ഇപ്പോഴീ കാണുന്നത്. ഇവിടെ നിന്നും വേളാങ്കണ്ണി പള്ളിയിലേക്കുള്ള ദൂരം ഏകദേശം 1.5 കിലോമീറ്റർ താഴെയുള്ളൂ. വേളാങ്കണ്ണി പള്ളിയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്. ഹാപ്പി വേൾഡ്. പ്ലീസ് സബ്സ്ക്രൈബ് ദിസ് ചാനൽ. താങ്ക് യു.